ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് മഴ പെയ്യുന്ന കുറച്ച് ഭാഗങ്ങളും പിന്നെ അതുപോലെ തന്നെ സ്പൈസി കേക്കിൻ്റെ റെസിപ്പിയുമാണ്. ഇതിൻ്റെ മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്ത ടൈമിൽ സ്പൈസി കേക്കിൻ്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ ഭാഗങ്ങൾ മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിപ്പോയത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കൊരു ഷോപ്പിങ്ങിന് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോവുകയാണിപ്പോൾ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള ഒരു കാലാവസ്ഥയാണ്. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഒരു മണി ആണിപ്പോൾ ടൈം. നല്ലോണം ഇരുട്ട് പിടിച്ച് മഴ പെയ്യേണ്ട ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ നല്ല തിമിർത്തി പെയ്യാൻ തുടങ്ങി. ഒരുപാട് സമയമൊന്നും നീണ്ടു നിന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ മഴ സ്റ്റോപ്പാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 5 മുട്ടയാണ്. പിന്നെ ഒരു 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ, 3 ടേബിൾ സ്പൂൺ മൈദ, 1/2 കപ്പ് മിൽക്ക്. 4 മുട്ട മതി. സാധാരണയായിട്ട് ഞാൻ എടുക്കുന്നത് 4 മുട്ടയാണ്. പക്ഷേ ഇവിടെ ചെറിയ മുട്ട ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ 5 മുട്ട എടുത്തിട്ടുള്ളത്. നമുക്ക് മുട്ട ഒന്ന് മിക്സിയിലേക്ക് ഒഴിക്കാം. അതുപോലെ തന്നെ മൈദ, ഓയില്, പിന്നെ പാല്, പിന്നെ ഒരു പിഞ്ച് സോൾട്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് നമുക്ക് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം ഈ സ്പൈസി കേക്കിന് വേണ്ടിയിട്ട്. ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല. അതായത് ദോശമാവിനേക്കാൾ ഒന്ന് നേർത്തതായിരിക്കണം. ബാറ്റർ തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ബീഫ് ഇതിനായിട്ട് ഞാൻ കുക്ക് ചെയ്തതൊന്നുമല്ല. കറിയിലുള്ള പീസസ് എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ ഒരു ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് കോറിയൻഡർ ലീവ്സും കുറച്ച് ഗ്രേറ്റഡ് ക്യാരറ്റും. നമുക്ക് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ് സ്മെൽ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനും എടുക്കാം. ഇനിയിപ്പോൾ കറിയിലുള്ള ബാക്കി പീസസ് ഒന്നും ഇല്ലെങ്കിൽ ബീഫ് ജസ്റ്റ് സോൾട്ടും മഞ്ഞളും ഇട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ബീഫ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് ഒന്ന് മൂടി വെക്കണം. ഈ ബീഫും ഉള്ളിയും ഒക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഞാൻ ആവശ്യത്തിനുള്ള സോൾട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കോറിയൻഡർ ലീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് അതിലേക്ക് 1 സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒന്നിച്ച് ഒഴിക്കാൻ പാടില്ല, കുറച്ചൊഴിക്കുക. അതിനുശേഷം മസാല ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തു നിന്നും ബീഫിൻ്റെ പീസസ് കടിക്കുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് സ്പൂൺ കൊണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ബാറ്ററും മസാലയും തീരുന്നത് വരെ കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതിൻ്റെ ടോപ്പ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് മേലെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റൊന്നും നിർബന്ധമില്ല, ജസ്റ്റ് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇടുന്നതേ ഉള്ളൂ. ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല ക്യാരറ്റ് ഇട്ടിട്ടില്ലെങ്കിലും. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇവിടെ 22 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഒരു കത്തി എടുത്ത് അല്ലെങ്കിൽ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്പൈസി കേക്ക് അല്ലെങ്കിൽ ഇറാനി പോള എന്നും പറയും. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല. ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കേക്ക് അത്ര സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഉച്ചക്ക് മഴ പെയ്ത ആ ഒരു ഇതേ ഇവിടെ നമുക്ക് തോന്നുന്നില്ല. ആകാശമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്.